നല്ല രീതിയിൽ വ്യായാമം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയായിരിക്കും ജിമ്മിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിച്ച ഒരു രീതിയിലേക്ക് വർക്കൗട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ക്ഷീണിച്ചു പോകുന്നു, നിങ്ങൾക്ക് തല കറങ്ങുന്നു, കിതപ്പ് അനുഭവപ്പെടുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളാണുള്ളത്. ഇങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഒരു നല്ല റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കും? ഒരിക്കലും നേടിയെടുക്കാൻ സാധിക്കില്ല. ഇങ്ങനെ വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം വർക്കൗട്ട് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത്ര എനർജി ലഭിക്കുന്നില്ല. എനർജി ഒരിക്കലും തനിയെ ലഭിക്കുന്നതല്ല, നമ്മൾ വർക്കൗട്ടിന് മുൻപായിട്ട് കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അതായത് പ്രീ വർക്കൗട്ട് ഫുഡിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. പലരും വർക്കൗട്ടിന് മുൻപായിട്ട് ഒരു തരത്തിലുള്ള പ്രീ വർക്കൗട്ട് ഫുഡുകളും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ ഫുഡ് കഴിച്ചിട്ട് വരുന്നു. അതൊരിക്കലും വർക്കൗട്ടിനെ സ്വാധീനിക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വർക്കൗട്ടിന് മുൻപ് എന്ത് ഭക്ഷണം കഴിക്കണമെന്നുള്ളത് പലർക്കും അറിയില്ല, അല്ലെങ്കിൽ വർക്കൗട്ടിന് മുൻപായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വർക്കൗട്ട് ശരിയായ രീതിയിൽ ചെയ്യാൻ കഴിയില്ല എന്ന് ചിലർ വിശ്വസിക്കുന്നു. നല്ല രീതിയിൽ നമ്മൾ തളരാതെ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കൂ. അത് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾക്ക് എനർജിയോടെ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും പ്രീ വർക്കൗട്ട് ഫുഡോ പ്രീ വർക്കൗട്ട് ഡ്രിങ്കോ നിങ്ങൾ എടുത്തിരിക്കണം. അപ്പോൾ നമുക്കൊരു വർക്കൗട്ടിന് മുൻപായിട്ട് എന്ത് തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, അത് എത്ര അളവിൽ കഴിക്കണം, അത് കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എനർജി ലഭിക്കൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു വർക്കൗട്ടിന് മുൻപായിട്ട് നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, അതായത് ബെസ്റ്റ് പ്രീ വർക്കൗട്ട് ഫുഡ്സ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ്. ഒരു പ്രീ വർക്കൗട്ട് ഫുഡ് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിലിറ്റിയാണ്. അതായത് നിങ്ങൾക്കതിൻ്റെ ലഭ്യത നല്ല രീതിയിൽ ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ ദിവസവും നിങ്ങൾക്കത് കഴിച്ച് ജിമ്മിൽ പോകാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് അഫോർഡബിൾ ആയിരിക്കണം എന്നുള്ളതാണ്. വലിയ രീതിയിൽ എക്സ്പെൻസ് ഉള്ള ഒരു പ്രീ വർക്കൗട്ട് ഫുഡ്സാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു സമയത്ത് പിന്നീട് നിങ്ങൾക്ക് പ്രീ വർക്കൗട്ട് ഫുഡ്സ് ഇല്ലാതെ വ്യായാമം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഓർക്കുക, ഒന്ന് അഫോർഡബിൾ ആയിരിക്കണം, ഒന്ന് അവൈലബിലിറ്റി ഉണ്ടായിരിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കഴിക്കുന്ന ഒരു പ്രീ വർക്കൗട്ട് ഫുഡിൽ ക്വാളിറ്റി കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിരിക്കണം, ക്വാളിറ്റി പ്രോട്ടീൻ അടങ്ങിയിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. കാരണം ശരീരം എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. ഇത് വർക്കൗട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പ്രീ വർക്കൗട്ട് ഫുഡായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് ബനാന എന്ന് പറയുന്നത്. ഇത് ക്വാളിറ്റി കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു ഉറവിടമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവൈലബിലിറ്റിയും കൂടുതലാണ്, കെയറി ചെയ്ത് കൊണ്ടുപോകാനും എളുപ്പമാണ്, നിങ്ങൾക്കത് കൺസ്യൂം ചെയ്ത് പെട്ടെന്ന് തന്നെ വ്യായാമത്തിലേക്ക് പോകാനും സാധിക്കും. ബനാന കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനുള്ള എനർജി നീണ്ടു നിൽക്കുന്നു. ബനാന നിങ്ങൾക്ക് റോ ആയിട്ട് അങ്ങനെയും കഴിക്കാം, അതുപോലെ തന്നെ സ്മൂത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. ഒരു മീഡിയം സൈസ് ബനാന എടുത്തു കഴിഞ്ഞാൽ അത് ഏകദേശം 100 ഗ്രാം ആണ് വരുന്നത്. അതിൽ കാലറീസ് 89 കാലറീസ് ആണ് അടങ്ങിയിട്ടുള്ളത്. വാട്ടർ കണ്ടൻറ്റ് 75% വരുന്നു. പ്രോട്ടീൻ 1.1 ഗ്രാം ആണ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് 22.8 ഗ്രാം അടങ്ങിയിട്ടുണ്ട്. ഫൈബറിലേക്ക് വരുന്ന സമയത്ത് 2.6 ഗ്രാം ഫൈബർ അടങ്ങിയിരിക്കുന്നു. ഫാറ്റ് 0.3 ഗ്രാം ആണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് നാച്ചുറൽ ഹെർബ്സ്. സാധാരണ ഭക്ഷണത്തിന് പുറമെ ശിലാജിത്ത്, ഗോക്ഷുര, അശ്വഗന്ധ പോലുള്ള പ്രകൃതിദത്ത ഔഷധങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. ഈ ചേരുവകളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് കപ്പിയുടെ ശിലാജിത്ത് ഗോൾഡ് റെസിൻ എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി ബൂസ്റ്റ് ചെയ്യുന്നു. 5 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ സ്റ്റാമിന ഒരു പരിധിവരെ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിൻ്റെ ശരിയായ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ 4 ആഴ്ചയെങ്കിലും ഈ പ്രൊഡക്റ്റ് തുടർച്ചയായി നിങ്ങൾ ഉപയോഗിക്കണം. സാധാരണ ശിലാജിത്തിനേക്കാൾ ശിലാജിത്ത് ഗോൾഡ് റെസിൻ 5 മടങ്ങ് ശക്തമാണ്. ഇത് നിങ്ങളുടെ മസിൽസ് റിക്കവറി ഫാസ്റ്റ് ആക്കുന്നു, അതുപോലെ തന്നെ മസിൽസിൻ്റെ ഹെൽത്ത് മെച്ചപ്പെടുത്തുന്നു, നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കാനും ഇത് നിങ്ങളെ സഹായിക്കുന്നു. ഇതിൽ അശ്വഗന്ധ, ഗോക്ഷുര, ബ്ലാക്ക് മ്യൂസ്ലി പോലുള്ള ഔഷധങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഹിമാലയൻ എ ഗ്രേഡ് ശിലാജിത്ത് ത്രിഫലയുമായി 24 മണിക്കൂറിൽ 7 തവണ പ്രോസസ്സ് ചെയ്താണ് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. 500 വർഷത്തിൽ ഏറെയായി ആയുർവേദത്തിൽ ഈ മിശ്രിതം ഉപയോഗിക്കുന്നു. ഇതിൽ കൂടുതലുള്ള ഫുൾവിക് ആസിഡ് ടെസ്റ്റ് ഇംപ്രൂവ് ചെയ്യുമെന്ന് ക്ലിനിക്കലി പ്രൂവ്ഡ് ആണ്. അതുപോലെ തന്നെ ഇതിലടങ്ങിയിട്ടുള്ള ബ്ലാക്ക് മ്യൂസ്ലി സ്പേം കൗണ്ട് മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. 24 കാരറ്റ് ഗോൾഡിനെ മരണ പ്രോസസ്സുമായി നാനോ പാർട്ടിക്കിളാക്കി മാറ്റുന്നു. ഇത് നിങ്ങളുടെ സ്പേം മോട്ടിലിറ്റി അതുപോലെ തന്നെ സ്ട്രെങ്ത് മെച്ചപ്പെടുത്തുന്നു. നഗോരി അശ്വഗന്ധയിലുള്ള റൂട്ട് എക്സ്ട്രാക്റ്റിൽ അടങ്ങിയിരിക്കുന്ന അനലോയിഡ് കണ്ടന്റ് കോർട്ടിസോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുവഴി നിങ്ങളുടെ സ്ട്രെസ് കുറയുന്നു. ഇതിലടങ്ങിയിട്ടുള്ള ഗോക്ഷുര നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ, DHA, DHEA എന്നിവ വർദ്ധിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ സെക്ഷൽ ഡിസയർ വർദ്ധിക്കാൻ സഹായിക്കുന്നു. ഇതിലുള്ള കോഫി അറബിക്കയും അഹൽദിയും ആൻറ്റി ഓക്സിഡൻറ്റുകൾ, സോലിബിൾ ക്ലോറോജനിക് ആസിഡ്, ഇൻസോലിബിൾ കുർക്കുമേൻ എന്നിവ സംയോജിപ്പിച്ച് ക്ലിനിക്കലി പരീക്ഷിച്ച ഘടകമാണ്. ഇത് സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നു. ഇനി ഇതെങ്ങനെയാണ് കൺസ്യൂം ചെയ്യുന്നത് നോക്കാം. 100 ഗ്രാം മിൽക്കിലാണ് നമ്മളിത് മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് തുറന്നതിന് ശേഷം അതിൽ ഇതുപോലൊരു സ്പൂണുണ്ടാവും. ഇതിൽ 1/4 സ്പൂണാണ് നമ്മൾ ഈ ഒരു പാലിലേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം 1/4 എടുത്തതിന് ശേഷം ഈ പാലിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് കുടിച്ച് നോക്കാം. ഈ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് ഈ കാണുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് വാങ്ങിക്കഴിഞ്ഞാൽ 15% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ബനാനയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച മറ്റൊരു ഭക്ഷണമാണ് എഗ് വൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അവൈലബിലിറ്റി വളരെയധികം കൂടുതലാണ്, അഫോർഡബിൾ ആണ്, കെയറി ചെയ്ത് കൊണ്ടുപോകാൻ എളുപ്പമാണ്, അതുപോലെ തന്നെ ഹൈ പ്രോട്ടീൻ ഇതിൽ അടങ്ങിയിട്ടുമുണ്ട്. നമുക്കറിയാം, ഒരു വർക്കൗട്ട് ചെയ്ത് അതിൻ്റെ മാക്സിമം റിസൾട്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ അത്യാവശ്യമാണ്. എഗ് വൈറ്റ് കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ലഭിക്കുന്നുണ്ട്. 100 ഗ്രാം എഗ് വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 52 കാലറീസ് ആണ് അതിൽ വരുന്നത്. പ്രോട്ടീൻ 11 ഗ്രാം വരുന്നുണ്ട്. കാർബോഹൈഡ്രേറ്റ് 0.7 ഗ്രാം ആണ് വരുന്നത്. ഫാറ്റ് 0.2 ഗ്രാം ആണ് വരുന്നത്. ഇതിൽ തന്നെ സോഡിയം പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നു. അടുത്തതായിട്ട് ഓട്ട് മീൽ. ഇതും ഒരു മികച്ച പ്രീ വർക്കൗട്ട് ഫുഡാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കഴിച്ച് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് വർക്കൗട്ട് ചെയ്യുമ്പോൾ രക്തത്തിലെ പഞ്ചസാര സ്റ്റേബിളായി നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നു. അതിലൂടെ നമുക്ക് നമ്മുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു. ഇതും അവൈലബിലിറ്റി വളരെയധികം കൂടുതലാണ്, അഫോർഡബിൾ ആണ്, നിങ്ങൾക്കത് പ്രിപ്പയർ ചെയ്ത് ജിമ്മിലേക്ക് കൊണ്ടുപോകാനും സാധിക്കും. ഒരു കപ്പ് ഓട്സ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 81 ഗ്രാം ആണ് വരുന്നത്. അതിൽ 307 കാലറീസ് അടങ്ങിയിരിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് 54.8 ഗ്രാം ആണ് അടങ്ങിയിട്ടുള്ളത്. പ്രോട്ടീനിലേക്ക് വരുന്ന സമയത്ത് 10.7 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ഫാറ്റ് 5.3 ഗ്രാം ഫാറ്റ് അടങ്ങിയിരിക്കുന്നു. ഇതിൽ കൂടുതലായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. 8.1 ഗ്രാം ആണ് ഫൈബർ അടങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്, പക്ഷേ ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് എനർജി ലഭിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു പ്രധാന ഉറവിടമാണ്. അടുത്തൊരു പ്രീ വർക്കൗട്ട് ഫുഡാണ് സ്വീറ്റ് പൊട്ടറ്റോ. ഇത് ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ അവൈലബിലിറ്റി കൂടുതലാണ്, അഫോർഡബിൾ ആണ്, നിങ്ങൾക്ക് കെയറി ചെയ്ത് കൊണ്ടുപോകാനും എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നു, ഫൈബർ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നു, കാർബോഹൈഡ്രേറ്റ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രീ വർക്കൗട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മികച്ച ഭക്ഷണം തന്നെയാണ്. 100 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോ എടുത്തു കഴിഞ്ഞാൽ 90 കാലറീസ് ആണ് വരുന്നത്. കാർബോഹൈഡ്രേറ്റ് 21 ഗ്രാം വരുന്നുണ്ട്. പ്രോട്ടീൻ 2 ഗ്രാം ആണ് വരുന്നത്. ഫാറ്റ് 0.2 ഗ്രാം ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ സോഡിയം പൊട്ടാസ്യം എന്നിവ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്രീ വർക്കൗട്ട് ഫുഡ് എന്ന് പറയുന്നത് ബനാനയായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രീ വർക്കൗട്ട് ഫുഡുകളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ജിമ്മിലൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇറ്റ്സ് മീ വിബിൻ സൈനിങ് ഓഫ്.